അഡോറ ഇൻഫ്ലുമിൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ആണിത്. ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇതുപോലുള്ളൊരു ബാംബു വാട്ടർഫോളാണ്. ബാംബുവിന് പകരം നിങ്ങൾക്ക് PVC പൈപ്പോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ബാംബുവിൻ്റെ ഇതുപോലുള്ളൊരു ചെറിയ പീസാണ്. ഇപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിൽ കാണുന്ന പോലെ ഇടയ്ക്ക് ബ്ലോക്ക് ഉള്ളൊരു പീസ് വേണം എടുക്കാനായിട്ട്. അതിനകത്ത് ഞാൻ എടുത്തിരിക്കുന്ന 30 സെൻറ്റിമീറ്റർ ആണ്. 30 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യാം മുകളിലും താഴെയായിട്ട്. ആ ഒരു ബ്ലോക്കുള്ള പീസ് വേണ്ടുന്നതുകൊണ്ടാണ് ഇതുപോലെ കട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് എത്ര ലെങ്ത്തുള്ള പീസ് വേണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തോളൂ. ഇവിടെ ഞാൻ 30 സെൻറ്റിമീറ്റർ എടുത്തിരിക്കുന്നത്. അപ്പം 3 പീസസാണ് വേണ്ടത്. അപ്പം അതനുസരിച്ച് ഏറ്റവും വലുത് ചെറുത് ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസുള്ള പീസസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ 20 സെൻറ്റിമീറ്ററുള്ള മറ്റു 2 പീസ് കൂടി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും വലിയ പീസ് കട്ട് ചെയ്ത് വെച്ചതിൽ ഏറ്റവും വലിയ പീസിൽ ഒരു 4 സെൻറ്റിമീറ്റർ താഴോട്ട് മാർക്ക് ചെയ്യാം. എന്നിട്ട് അതൊന്ന് ഡ്രിൽ ചെയ്യാം. അതിൻ്റെ 2 സൈഡും 4 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുമ്പം 2 ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ ഡ്രിൽ ചെയ്ത് ഹോൾ ഉണ്ടാക്കണം. അതിനകത്ത് ഒരു വശം കുറച്ച് വലിയ ഹോളായിരിക്കണം, ഒരു വശം ഒരു ചെറിയ പ്ലാസ്റ്റിക് ട്യൂബ് കടന്നു പോകാനുള്ള അത്രയും ചെറുത് മതി. അതുപോലെ തന്നെ രണ്ടാമത്തെ പീസിൽ ഞാൻ 2 സെൻറ്റിമീറ്ററാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു വശത്ത് മാത്രം ഹോൾ ഉണ്ടാക്കിയാൽ മതി, ഒരു കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള ഹോൾ. അതുപോലെ തേർഡ് പീസിൽ 3 സെൻറ്റിമീറ്ററാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതും ഇതുപോലെ കുറച്ച് വലുപ്പമുള്ള. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതുപോലെ ചെറിയ സൈസുള്ള ബാംബുവിൻ്റെ പീസസാണ്. ഇതിൽ ഫസ്റ്റ് ഒരു 2 പീസ് 4 സെൻറ്റിമീറ്റർ വെച്ചും ഒരു പീസ് 2 സെൻറ്റിമീറ്ററിൻ്റെയും എടുത്തിട്ടുണ്ട്. അടുത്തായി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ഒരു വൈറ്റ് കളർ ട്രാൻസ്പെറൻറ്റ് ട്യൂബാണ്. അത്യാവശ്യം വലിയ നമ്മളെടുത്തിരിക്കുന്ന വലിയ ബാംബുവിൻ്റെ ലെങ്ത്തിനേക്കാളും കുറച്ചും കൂടി ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്ത പീസാണ് വേണ്ടത്. ശേഷം ഇതുപോലെ ഇൻസേർട്ട് ചെയ്യാം. ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നിക്കൽ ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ഒരു സെല്ലോ ടേപ്പോ വെച്ച് അത് സെക്യൂർ ചെയ്യാം. ഞാനിപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഗ്ലൂ ഗണ്ണൊന്നും അവൈലബിൾ ആയിരിക്കില്ലല്ലോ, അതുകൊണ്ട് ഈ സെല്ലോ ടാപ്പ് കാണിച്ചത്. ഈ സെല്ലോ ടാപ്പിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ സെക്യൂറായിട്ട് നിൽക്കുന്നുണ്ട്. അത്ര അങ്ങനെ ഇളകി പോകുന്നൊരു ഇഷ്യൂ ഇതുവരെ ഉണ്ടായിട്ടില്ല. സെക്യൂർ ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചെറിയ പീസസിൽ അതിൽ 2 സെൻറ്റിമീറ്റർ എടുത്തിരുന്ന ആ ചെറിയൊരു പീസ് ഞാനിവിടെ ഫസ്റ്റ് ബാംബുവിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കി 2 പീസസ് ഇതുപോലെ ബാക്കി വന്ന 2 ബാംബുവിലേക്ക് കണക്ട് ചെയ്യണം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ചേഞ്ചസ് വരുത്താം മെഷർമെൻറ്റിൽ. ഇതുപോലെ ഞാൻ 3ലും ചെറിയ ബാംബു കണക്ട് ചെയ്തു. അഥവാ നിങ്ങൾ ഡ്രിൽ ചെയ്ത ഹോള് കുറച്ച് വലുതായി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഈ ബാംബു കണക്ട് ചെയ്തതിന് ശേഷം സൈഡിലൊരു ഗം വെച്ച് ഒട്ടിച്ചാൽ മതി. അടുത്തായി ഞാൻ ചെയ്യുന്നത് അതിനൊന്ന് പോളിഷ് ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ സാധാരണ വുഡിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലിയർ വാർണിഷാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലീക്ക് എന്നുള്ളൊരു ഇതാണ്. അതിനുശേഷം അതൊന്ന് ഡ്രൈ ആയതിനു ശേഷം
ഇതുപോലെ മിനി മോട്ടർ, ഞാനിപ്പം വീഡിയോ ചെയ്യാൻ വേണ്ടി മിനി മോട്ടറാണ് കാണിക്കുന്നത്. നമുക്കിതിൽ ഏത് മോട്ടർ വേണമെങ്കിലും ഫിക്സ് ചെയ്യാം. ഡിഫ്യൂസിങ് പർപ്പസിന് നമ്മൾ യൂസ് ചെയ്യുന്ന ചെറിയ ഫിഷ് ടാങ്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഇലക്ട്രിക് മോട്ടർ ആണെങ്കിൽ ഇലക്ട്രിക് മോട്ടർ കണക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ അറേഞ്ച് ചെയ്യാണ്. ഞാനിപ്പം അറേഞ്ച് ചെയ്തതല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഭാവനയ്ക്കനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാം. കാരണം നമ്മളെവിടെയും ഗണ്ണ് ചെയ്ത് ഒട്ടിക്കുന്നില്ല. നമുക്കിതേ ഞാൻ അറേഞ്ച് ചെയ്ത മാതിരി തന്നെ അറേഞ്ച് ചെയ്യണമെന്നില്ല. ആ ഒരു ഇതിൽ വേണ്ട 1 by 1 ആയിട്ട് ഒരു ലൈനായിട്ട് അറേഞ്ച് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഞാനൊരു നടുവിൽ ചെറുത് 2 സൈഡിൽ ആ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഭംഗിയായിട്ടത് ചെയ്യാവുന്നതാണ്. ശേഷം ഞാനിവിടെ കുറച്ച് പെബിൾസ് യൂസ് ചെയ്യുന്നുണ്ട്. പെബിൾസ് ഒന്ന് മോട്ടറും പൈപ്പൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് ഭംഗിയാക്കാം. ഒരു ചെറിയൊരു മണി പ്ലാന്റ് വെക്കുന്നുണ്ട്. മണി പ്ലാന്റ് ആകുമ്പോൾ വെള്ളത്തിൽ നന്നായിട്ട് വളരുമല്ലോ, ഒരു ഭംഗി കൂട്ടാനും നല്ലതാണ്. അടുത്തതായി നമ്മൾ വെള്ളം ഫില്ല് ചെയ്യുകയാണ്. താഴത്തെയും 2ാമത്തെയും ചേമ്പറിൽ മാത്രം ഫില്ല് ചെയ്താൽ മതിയാവും. വലുതിനകത്ത് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള വെള്ളം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന കണ്ടെയ്നറിൽ ഫില്ല് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മോട്ടർ അതിൽ കിടക്കണം. അടുത്തതായി നമ്മൾ ബാറ്ററി ഫിറ്റ് ചെയ്യുകയാണ്. ബാറ്ററി അല്ല ഇലക്ട്രിക്കിൻ്റെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഡയറക്റ്റ് പ്ലഗ് ഇൻ ചെയ്യാവുന്നതാണ്. ഇത്രയുള്ള നമ്മുടെ വാട്ടർ ഫൗണ്ടൻ്റെ ജോലി. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. നല്ലൊരു സൗണ്ടാണ് നമ്മുടെ ബാംബു വാട്ടർ ഫൗണ്ടനിൽ നിന്ന് വരുന്നത്. പ്രത്യേകിച്ചും ബാംബു ആയതുകൊണ്ട് അതിനകത്തൂടെ വരുന്ന വെള്ളത്തിൻ്റെ ഒരു സൗണ്ട് അറിയാമല്ലോ. ഭയങ്കര ഒരു റിലാക്സേഷനൊക്കെ തരുന്ന ടൈപ്പ് ഓഫ് സൗണ്ടാണത്. ഇത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഔട്ട്ഡോർ ഗാർഡനിലാണെങ്കിലും ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഞാനിതിപ്പോൾ ഇവിടെ എൻ്റെ ബാൽക്കണി ഗാർഡനിലേക്ക് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ സിമ്പിളാണ്. പ്രത്യേകിച്ചുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള കട്ടിംഗ് ഒന്നുമില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.